നമസ്കാരം. രുചിപ്പെരുമയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. ഓണിയൻ പക്കോടയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓണിയൻ പക്കോടയിലേക്ക് കടക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 100 ഗ്രാം കടലമാവ്, ഒരു സവോള ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, പെരുംജീരകം 1 ടീസ്പൂൺ, അരിപ്പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ. ഇതൊക്കെയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചൂടാക്കിയ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പക്കോടയ്ക്ക് കൂടുതൽ ക്രിസ്പിനെസ് കിട്ടും. അതിനുശേഷം പയ്യെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി എണ്ണ ചൂടാക്കിയ ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ക്രിസ്പാക്കി കഴിയുമ്പോഴേക്കും നമുക്കത് വറുത്ത് കോരാം. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മിശ്രിതം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ വറുക്കുക. അതിനുശേഷം വറുത്ത് കോരാം. അങ്ങനെ നമ്മുടെ ഓണിയൻ പക്കോട തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത ശേഷം അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.